നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ചൈനീസ് സ്റ്റൈലിലുള്ള ചിക്കൻ ഫ്രൈഡ് റൈസാണ്. അതിനാദ്യമായിട്ട് വേണ്ടത് ബസ്മതി റൈസാണ്. ഏതെങ്കിലും നല്ല ബ്രാൻഡിൻ്റെ ബസ്മതി റൈസ്, നീളമുള്ള അരിയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ ഈ മെഷറിംഗ് കപ്പിൽ 2 കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. ഇനി അരി നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. അരി കഴുകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം തെളിയുന്നത് വരെ കഴുകിയെടുക്കണം. എന്നിട്ട് നമ്മൾ വേവിച്ചൂറ്റിയെടുക്കണം. വേവിച്ചെടുക്കുമ്പോൾ ഒട്ടും വെന്തു പോകരുത്, എന്നാലാണ് ആ ഫ്രൈഡ് റൈസ് നല്ലതായിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഇനി നമ്മൾ ഇതിനായിട്ട് ഒരു ക്യാരറ്റ് അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഇടത്തരം ക്യാരറ്റ്. ഇനി ഒരു ചെറിയ സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഫൈനലി ചോപ്ഡാണ്. ഇനി ക്യാപ്സിക്കമാണ് എടുത്തിരിക്കുന്നത്. ഗ്രീൻ ക്യാപ്സിക്കം, റെഡ് ക്യാപ്സിക്കം രണ്ടും എടുത്തിട്ടുണ്ട്. ഗ്രീൻ ക്യാപ്സിക്കം മാത്രമായാലും മതി, എൻ്റെ കയ്യിൽ രണ്ടും ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ രണ്ടും എടുത്തു. ഇനി നമ്മൾ എടുത്തിരിക്കുന്നത് സ്പ്രിംഗ് ഒനിയനാണ്. അത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഈ പോർഷൻ കട്ട് ചെയ്യുമ്പം കുറച്ച് തിന്നായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇങ്ങോട്ട് വരുമ്പോൾ നീളം കൂട്ടി അതുപോലെയാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇത് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് സെലറിയാണ്. സെലറി എന്ന് പറയുന്നത് ചൈനീസിൻ്റെ ഒരു മെയിൻ ഐറ്റമാണ്. പക്ഷേ നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ നിർബന്ധമില്ല ഇടണമെന്ന്. പക്ഷേ സെലറി ഇട്ട ആ ഫ്രൈഡ് റൈസിന് ഒരു പ്രത്യേക ടേസ്റ്റും ഒരു സ്മെല്ലെല്ലാം ഉണ്ടാവും. ഇതിൻ്റെ തണ്ടായിട്ടുള്ള ഈ പോർഷൻസ് വളരെ തിന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. വളരെ തിന്നായിട്ട് കട്ട് ചെയ്തിട്ട് ലീഫ് ഇച്ചിരി കൂടെ വലുതാക്കി കട്ട് ചെയ്താലും കുഴപ്പമില്ല. അങ്ങനെയാണ് ഇത് കട്ട് ചെയ്തെടുക്കേണ്ടത്. റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന ആ സെയിം ടേസ്റ്റും ഫ്ലേവറും കിട്ടണമെങ്കിൽ നമ്മൾ സെലറി നിർബന്ധമായിട്ടും ചേർക്കണം. എന്നാൽ മാത്രം ആ ചൈനീസ് ഫ്രൈഡ് റൈസിൻ്റെ ഓതൻറ്റിക് ടേസ്റ്റ് കിട്ടുകയുള്ളൂ. സെലറി കിട്ടിയില്ല എന്നോർത്ത് നിങ്ങളാരും ഈ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാതെ ഇരിക്കരുത്. സ്പ്രിംഗ് ഒനിയൻ ചേർത്താലും കുഴപ്പമില്ല. ആ ഒരു കറക്റ്റ് ആ റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ടേസ്റ്റ് കിട്ടില്ലെന്നേ ഉള്ളൂ. എങ്കിലും നല്ലൊരു ഫ്രൈഡ് റൈസ് നമുക്ക് കിട്ടും. ഞാൻ 2 മുട്ട എടുത്തിട്ടുണ്ട്. ആ മുട്ടയിലേക്ക് ഇത്തിരി കുരുമുളക് പൊടിയും ഒരിത്തിരി ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കതൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കണം. ഞാനിവിടെ കുറച്ച് ചിക്കൻ പീസസാണ് എടുത്തിരിക്കുന്നത്, ബോൺലെസ് ആയിട്ടുള്ള. അതായത് നമ്മൾ സാധാരണ ചിക്കൻ കറി വയ്ക്കാൻ വാങ്ങിക്കണതിൻ്റെ നല്ല എല്ലില്ലാത്ത ഭാഗം നോക്കി, ആ ബ്രസ്റ്റിൻ്റെ ഭാഗം നോക്കി കുറച്ച് പീസുകൾ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഇത്തിരി ഉപ്പും ഇത്തിരി കുരുമുളക് പൊടിയും ഇത്തിരി സോയാ സോസും കൂടെ ചേർത്തിട്ടാണ് നമ്മളൊന്ന് മിക്സ് ചെയ്തിട്ട് അതിനെ ഒന്ന് വറുത്തെടുക്കണം. ഒരു 1/2 ടീസ്പൂൺ സോയാ സോസ് ചേർത്താൽ മതി. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ആണ് ഇതൊന്ന് വറുത്തെടുക്കേണ്ടത്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പം നമ്മളെല്ലാ കാര്യങ്ങളും അടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഫ്രൈഡ് റൈസ് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ചിക്കൻ വറുത്തെടുക്കുന്നതിനായിട്ട് ഒരു 2 സ്പൂൺ വെജിറ്റബിൾ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി അതിന് ചിക്കൻ ഇട്ടൊന്ന് വറുത്തെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിനധികം വേവൊന്നുമില്ല, ബ്രോയിലർ ചിക്കൻ ആയതുകൊണ്ട് പെട്ടെന്ന് വേവും. ഇപ്പോൾ ഒരു 6-7 മിനിറ്റിനുള്ളിൽ ഇത് വെന്തിട്ടുണ്ട്. ഇത് ഞാൻ ഒരു പ്ലേറ്റിലേക്ക് കോരിയെടുക്കാൻ പോവുകയാണ്. ഇനി ഈ എണ്ണയിലേക്ക് തന്നെ ഞാൻ മുട്ട അടിച്ചു വെച്ചിരിക്കുന്ന ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം. കുറച്ചൊന്നായതിന് ശേഷം വേണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ. ഒത്തിരി ഡ്രൈ ആവുകയും വേണ്ട. അതെ, മുട്ടയും റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് കോരിയെടുക്കാം. ഇനി ഈ പാത്രത്തിലേക്ക് തന്നെ കുറച്ച് വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരുപാട് വേണ്ട, ഒരു 2 ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1.5 ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയുണ്ട്. വെളുത്തുള്ളി നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഈ എണ്ണയ്ക്ക് നല്ല മണം വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഓരോ ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ ആദ്യമായിട്ട് സവാള അത് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഓരോന്നോരോന്ന് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുകയാണ്. ഇതിനൊന്നും ഒരുപാട് വേവേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി ഞാൻ ഇതിലേക്ക് ഈ വെജിറ്റബിൾസിന് ആവശ്യമുള്ള ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ അരിയിൽ ഉപ്പിട്ടാണ് വേവിച്ചേക്കണേ, എങ്കിലും ഇതിന് വെജിറ്റബിൾസിന് വേണ്ടി ഇത്തിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു.
ഇനി ഇതിലേക്ക് സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. 1.5 ടീസ്പൂൺ സോയ സോസ് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം 1.5 സ്പൂൺ തന്നെ ചില്ലി സോസും കൂടെ ചേർത്ത് കൊടുക്കണം. ചില്ലി ഗാർലിക് സോസ് ആണെങ്കിലും നല്ലതാണ്, ഇല്ല എങ്കിൽ ചില്ലി സോസ് ആയാലും മതി. അത് ഗ്രീൻ കളർ സോസ് ആയാലും കുഴപ്പമില്ല, മറ്റേ റെഡ് കളർ ചില്ലി സോസ് ആയാലും കുഴപ്പമില്ല. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഗ്രീൻ കളർ ചില്ലി സോസാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കണേ. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യം വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കനും മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന റൈസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഫ്രൈഡ് റൈസിനുള്ള റൈസ് എപ്പോഴും തലേദിവസം വേവിച്ച് ഫ്രിഡ്ജിലിരുന്ന് തണുത്തിരിക്കുന്നതായിരിക്കും നല്ലത്. റൈസിൻ്റെ ഇതിലേക്ക് നല്ല തീയെല്ലാം കയറി നല്ല ചൂടെല്ലാം വരുമ്പോൾ അതിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതെല്ലാം ഞാൻ ഹൈ ഫ്ലെയിമിലാണ് ചെയ്യണേ. ഇനി റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിപ്പോൾ നല്ലതായിട്ട് ചൂടെല്ലാം കയറി വന്നിട്ടുണ്ട്. ഞാൻ ഹൈ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. ചൈനീസ് എല്ലാം ചെയ്യുമ്പോൾ എപ്പോഴും ഹൈ ഫ്ലെയിമിൽ ഇട്ട് വേണം ചെയ്യാൻ. അപ്പോഴാണ് അതിൻ്റെ ആ ഒരു കറക്റ്റായിട്ടുള്ള ആ ടേസ്റ്റും എല്ലാം വരുള്ളൂ. സ്മെല്ലും എല്ലാം ഇതിപ്പോൾ നല്ല സ്മെല്ലെല്ലാം വരുന്നുണ്ട്. ഇനി നമ്മൾ 2-3 കാര്യങ്ങളും കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. ഇനി കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നിങ്ങൾ എരിവിനനുസരിച്ച് ചേർക്കുക. ഞാനൊരു 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് സ്പ്രിംഗ് ഒനിയനാണ് ഇട്ട് കൊടുക്കണേ. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സെലറിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് സ്പ്രിംഗ് ഒനിയനും സെലറി ലാസ്റ്റ് ചേർത്താൽ മതി. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു കാര്യം കൂടെ ചേർക്കാനുണ്ട്, ഇത്തിരി പഞ്ചസാര. അത് ചേർക്കണത് എന്തിനാണെന്ന് വെച്ചാൽ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഒരു ഇത്തിരി പഞ്ചസാര ചേർത്താൽ മതി. ഒരു 1/2 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ നമ്മുടെ ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് ആണ് വേണ്ടതെങ്കിൽ നിങ്ങൾ ഈ എഗ്ഗും ചിക്കനും ഒഴിവാക്കിയാൽ മതി. ബാക്കിയെല്ലാം അതുപോലെ തന്നെ, എല്ലാ സ്റ്റെപ്പും അതുപോലെ തന്നെ ചെയ്താൽ മതി. നമ്മുടെ ഈ ഫ്രൈഡ് റൈസ് എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി ഫ്രൈഡ് റൈസാണ്. നിങ്ങളിതൊരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ പിന്നീട് ഒരിക്കലും നിങ്ങൾ ഹോട്ടലിൽ പോയി കഴിക്കാൻ ഇഷ്ടപ്പെടില്ല. അത്രയും ടേസ്റ്റി ആയിട്ടുള്ള, ഞാൻ വെറുതെ പറയണതല്ല, അത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫ്രൈഡ് റൈസാണിത്. നിങ്ങളപ്പോൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ കമൻ്റ് അറിയിക്കണം. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി റെസിപ്പിയായി വരുന്നത് വരെ ബൈ ബൈ.